ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ട്യൂഷൻ പ്ലസ് കോമ്പറ്റേറ്റീവ് വേൾഡ്. ഇന്നത്തെ വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യപ്രകാരമുള്ള ഒരു വീഡിയോ ആണ്. ഇതൊരു ചെറിയ വീഡിയോ ആണ്. കാരണം HSA സോഷ്യൽ സയൻസിൻ്റെ കട്ട് ഓഫ് മാത്രമാണ് ഇതിൽ പറയുന്നത്. 2016 HSA സോഷ്യൽ സയൻസിൻ്റെ കട്ട് ഓഫ് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് ഇതിൽ പറയാൻ പോകുന്നത്. HSA മാത്തമാറ്റിക്സിൻ്റെ കട്ട് ഓഫും അതുപോലെ 2016 ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ കീയും ഇപ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ കീയും തമ്മിലുള്ളൊരു താരതമ്യ പഠനവും ഒക്കെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ചെയ്തിരുന്നു. അപ്പോൾ HSA സോഷ്യൽ സയൻസിൻ്റെ കട്ട് ഓഫ് ഒന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ട് ഒരു സജഷൻ വന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. ഇല്ല എന്നുണ്ടെങ്കിൽ പ്രൊഫഷണൽ ആൻസർ കീ ഒക്കെ വന്ന് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് ഉദ്ദേശിച്ച ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ നമുക്ക് നേരെ HSA സോഷ്യൽ സയൻസിൻ്റെ 2016 കട്ട് ഓഫിലേക്ക് കടക്കാം. തിരുവനന്തപുരം 53.67, കൊല്ലം 51.33, പത്തനംതിട്ട 48.33, ആലപ്പുഴ 47.67, കോട്ടയം 48.67, എറണാകുളം 47.21, ഇടുക്കി 50, തൃശ്ശൂർ 53.33, പാലക്കാട് 55.67, മലപ്പുറം 59.33, കോഴിക്കോട് 58, കണ്ണൂർ 54.67, കാസർഗോഡ് 51.33, വയനാട് 51.67. അപ്പോൾ ഈ ഒരു കട്ട് ഓഫ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും 2016 എക്സാമിൽ HSA നാച്ചുറൽ സയൻസിനേക്കാളും HSA മാത്തമാറ്റിക്സിനേക്കാളും ഒക്കെ കട്ട് ഓഫ് കൂടിയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് ഇത് സോഷ്യൽ സയൻസ്. അപ്പോൾ ഇതിൽ തന്നെ 47നും 59.33 അല്ലെങ്കിൽ ഒരു 60 എന്ന് നമുക്ക് പറയാം. ഇതിനിടയിലാണ് കട്ട് ഓഫ് HSA സോഷ്യൽ സയൻസിന് വന്നിട്ടുള്ളത്. അപ്പോൾ കട്ട് ഓഫ് കുറച്ച് അധികമായിരിക്കും ഇതിൽ വരുന്നത്. ഇപ്രാവശ്യം അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കാരണം അത്ര മോശമല്ലാത്ത നല്ല രീതിയിലുള്ളൊരു പരീക്ഷ തന്നെയായിരുന്നു ഇപ്രാവശ്യത്തെ HSA സോഷ്യൽ സയൻസ്. എന്നാലും നമുക്ക് ഒരു കാര്യം ആശ്വസിക്കാം. കാരണം കേട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ മാത്രമായിരിക്കും ഈ എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കുക. അങ്ങനെയുള്ളവർക്ക് മാത്രം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആയിരുന്നു ഇത്. കഴിഞ്ഞ പ്രാവശ്യമൊന്നും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം കേട്ടിട്ട് അല്ലെങ്കിൽ സെറ്റൊക്കെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കട്ട് ഓഫ് ഒരു പക്ഷേ ഇതോ അല്ലെങ്കിൽ അതിൽ കുറഞ്ഞൊരു വ്യതിയാനമോ മാത്രമേ സംഭവിക്കാൻ സാധ്യതയുള്ളൂ. സോ നമ്മുടെ ചാനലിലെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മോട്ടിവേഷനായിരിക്കും തീർച്ചയായും നല്ല നല്ല വീഡിയോസ് ഇടാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. നിങ്ങളുടെ സജഷൻ അനുസരിച്ചും ആവശ്യമനുസരിച്ചും നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ താങ്ക് യു.